ഹായ് ഹലോ അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഞാൻ ചീരവിത്ത് പാകാൻ പോവാണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് വ്ളാത്താങ്കര ചീരവിത്താണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന ടിപ്പ് നിങ്ങൾക്ക് പലർക്കും അറിയാം, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. നമ്മുടെ ചീരവിത്ത് പാകുമ്പോൾ ഇതിൻ്റെ കൂടെ റവയോ അല്ലെങ്കിൽ അരിയോ മിക്സ് ചെയ്ത് നമ്മൾ പാകുവാണെങ്കിൽ ഉറുമ്പ് ഈ ചീരവിത്ത് കൊണ്ടുപോകുന്നത് ഒരു പരിധി വരെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്പിനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.